KSRTC basil, yuvadikin nere nakna pradarshanam nadathiya kesil, pidiyilaya Savadine, All Kerala Men's Association ennum paranju, jailinu munnil maalayittu sweekaranam nalkiyathu vazhi, enthu sandeshamanu samoohathinu nalkunnathu. ജാമ്യം ലഭിച്ച് പുറത്തിറങ്ങിയ സവാദിനെ ആലുവ സബ് ജയിലിന് പുറത്താണ് കുറച്ച് ചെറുപ്പക്കാർ മാലയിട്ട് സ്വീകരിച്ചത്. ഈ നടപടിക്കെതിരെ രൂക്ഷ വിമർശനങ്ങളാണ് ഉയരുന്നത്. രണ്ടാൾ ജാമ്യത്തിലാണ് സവാദിന് കോടതി ജാമ്യം അനുവദിച്ചത്. അനുമതിയില്ലാതെ എറണാകുളം ജില്ല വിട്ടുപോകരുതെന്നും എല്ലാ ശനിയാഴ്ചയും അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരാകണമെന്നും വ്യവസ്ഥയുണ്ട്. തെറ്റിദ്ധാരണയാണ് പരാതിക്ക് അടിസ്ഥാനമെന്നായിരുന്നു സവാദിന്റെ വാദം. മാത്രമല്ല ഇൻസ്റ്റാഗ്രാമിൽ ഫോളോവേഴ്സിനെ കൂട്ടാൻ സവാദിനെതിരെ യുവതി നൽകിയത് കള്ളപ്പരാതിയാണെന്നും ആരോപിച്ചു. തെമ്മാടിത്തരം കാണിച്ചിട്ട് ന്യായീകരിക്കുന്നു. അതിനെ സപ്പോർട്ട് ചെയ്യാൻ കുറേ ആളുകളും ഈ സപ്പോർട്ട് ചെയ്യുന്നവരുടെ വീടുകളിലെ അമ്മമാരോടോ പെങ്ങന്മാരോടോ മക്കളോടോ ഭാര്യയോടോ ആയിരുന്നെങ്കിലോ ഇതുപോലെ ചെയ്യുന്നവനെ മാലയിട്ട് സ്വീകരിക്കുമോ? അതോ ചെപ്പാക്കുറ്റി നോക്കി രണ്ടെണ്ണം പൊട്ടിക്കുമോ? പ്രകൃതിവിരുദ്ധ പണി ചെയ്തിട്ട് വീണ്ടും ആളാകാൻ നോക്കുന്നു. അവനെ പൊക്കിക്കൊണ്ട് നടക്കാൻ കുറേ ഊളകളും. തൻ്റെ കയ്യിൽ തെറ്റില്ലെങ്കിൽ പിന്നെ എന്തിനാ ബസ് നിർത്തിയപ്പോൾ ഓടി രക്ഷപ്പെടാൻ നോക്കിയത്? സ്വീകരണത്തിനിടയിൽ ചോദിക്കുന്നത് കേട്ടു നഗ്നത നടത്തിയതിന് തെളിവുണ്ടോ എന്ന്. അതായത് അവൻ്റെ അവയവത്തിൻ്റെ വീഡിയോയോ ഫോട്ടോയോ ഉണ്ടോ എന്നല്ലേ ആ ചോദ്യം? അതും കൂടി ആ പെൺകുട്ടി എടുക്കണമായിരുന്നു അല്ലേ? ഒരു എളുപ്പമില്ലല്ലോ ഇങ്ങനെയൊക്കെ ചോദിക്കാൻ. ഇങ്ങനെയുള്ള ഞരമ്പന്മാർക്ക് കടുത്ത ശിക്ഷ തന്നെ കൊടുക്കണം. ഇത് വല്ല അറബ് രാജ്യങ്ങളിലായിരുന്നുവെങ്കിൽ അവൻ കാണിച്ച അവയവം പിന്നീട് അവിടെ കാണുമോ എന്ന് വല്ല ഗവേഷണവും നടത്തി നോക്കേണ്ടി വരും. കഴിഞ്ഞ 16-ാം തീയതിയാണ് അങ്കമാലിയിൽ വെച്ച് ചലച്ചിത്ര താരവും മോഡലുമായ യുവതിക്ക് നേരെ ദുരനുഭവം ഉണ്ടായത്. തൃശ്ശൂരിൽ നിന്ന് എറണാകുളത്തേക്കുള്ള യാത്രക്കിടെയാണ് ശല്യപ്പെടുത്തുകയും നഗ്നതാ പ്രദർശനം നടത്തിയതും. ഈ ഞരമ്പിനെ പൂമാലയിട്ട് സ്വീകരിക്കാൻ ഇയാൾ എന്ത് മഹത് പ്രവൃത്തിയാണ് ചെയ്തതെന്ന ചോദ്യമാണ് സോഷ്യൽ മീഡിയയിൽ പലരും പങ്കുവച്ചത്. മാത്രമല്ല പരാതിക്കാരി പറയുന്നത് പ്രതിക്ക് പൂമാലയും തനിക്ക് കല്ലേറുമാണ് ലഭിച്ചതെന്നാണ്. വീഡിയോ കണ്ടിട്ട് ചിരി നിർത്താൻ പറ്റുന്നുണ്ടായിരുന്നില്ല അത്രേ. പൂമാലയിട്ട് സ്വീകരിക്കാൻ എന്ത് മഹത് പ്രവൃത്തിയാണ് പുള്ളിക്കാരൻ ചെയ്തതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. KSRTC ബസ്സിൽ അപ്പുറത്തിരുന്ന് സിബ് തുറന്നതാണോ പുള്ളി ചെയ്ത മഹത് പ്രവൃത്തി? മാലയിടാൻ മാത്രം അയാൾ എന്താ ഇത്ര ചെയ്തത്? അവന്മാർക്ക് തോന്നിയതൊക്കെ ചെയ്യണം. ഒരു പെണ്ണും പ്രതികരിക്കാത്തതാണ് ഇവന്മാർക്ക് വേണ്ടത്. പെണ്ണ് പ്രതികരിച്ചാൽ അവളെ അടിച്ചു താഴ്ത്തി ഇല്ലാതാക്കി അവന്മാരെ പൂമാലയിടുന്നു. വീട്ടിൽ അമ്മയും പെങ്ങന്മാരും ഭാര്യയുമുള്ള കുറച്ചെങ്കിലും നാണവുമാനമുള്ള ആരെങ്കിലും അയാളെ പോയി പൂമാലയിട്ട് സ്വീകരിക്കുമോ എന്നും പരാതിക്കാരി ചോദിച്ചു. ശരിയല്ലേ പരാതിക്കാരിയുടെ ചോദ്യം? ഇവിടുത്തെ ഓരോ സ്ത്രീകളും മാത്രമല്ല ആണുങ്ങളും ചോദിക്കുന്ന ചോദ്യമാണ്. ഇതിന് ഒറ്റ പരിഹാരമേ ഉള്ളൂ, മാക്സിമം ശിക്ഷ നൽകുക, അതിനുശേഷം വല്ല മാനസിക രോഗത്തിന് നിർബന്ധിത ചികിത്സയും നൽകുക. അപ്പോൾ പഠിച്ചോളൂ.